Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Rama, Hare Rama, Rama Hare Rama, Rama, Rama Rama, Hare Krishna, Hare Krishna, Hare Krishna. Hare Krishna. Sri Radha Govind Mangalas from Mangalore, Srimad Bhagavatam class regular. Om Ajnanati Mirandasya Nananchana Shrage Chashurunidam Yena Tasmai Sri Guruve Namah. Sri Chaitanya Manobishtam Sthapitam Yena Bhutale Swayam Rupagadamakhyam Dadadi Supadadi Vandeham Sri Guru Sri Udapatakamadam Sri Guru Vaishnavam Sri Rupam Sagrajadam Saganarigunatanitam Tam Sajeev Sadhuidam Savadudam Varjana Saidam Krishna Chaitanya Devam Sri Radha Krishna Padam Sagana Lalitam Sri Vishaganidam Cha He Krishna Karuna Sindhu Dinabandhu Jagatpati Gopesha Gopika Kanta Radha Kanta Namaste Taptaka Gaurangi Sri Radhe Vrindavaneshwari Rishabhanu Sudhe Devi Pranamami Haripriya Vanchakalpatarupasya Kripa Sindhubhyevacha Patidanam Pavanebhyo Vaishnavebhyo Namah Panchatattvatmakam Krishnam Bhaktarupasarupakam Bhaktavataram Bhaktakhyanamami Bhakti-shakti Nityanandamahanavami Sarvanandakaram Param Harinama Pratandevam Avadhuta Shiromani Mahavadinyaya Krishna Prema Pradayate Krishnaya Krishna Chaitanya Namne Gauratishinam Namo Vishnuvadaya Krishna Prishtaya Bhutale Srimate Bhaktivedanta Swamini Namane Namaste Saraswati Deve Gauravani Pracharne Nirvishesha Shunyavadi Pashati Deshadarin Jai Sri Krishna Chaitanya Prabhu Nityananda Priya Advaita Gadadhara Srivasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare Hare Guruve Gaurachandraya Radhikaya Dadare Krishnaya Krishna Bhaktaya Bhaktaya Srila Prabhupada ki jai, Guru Maharaj ki jai, Nitai Gaura Premanande Hare Hare Krishna. Mate Gabandhu Matsangin Madguru Manmahadana Mannishtaraga Madbhagya Madananda Namostude. Chandraya Srimad Bhagavatam ki jai. Srimad Bhagavatam തൃതീയ സ്കന്ധം 20-ാം അധ്യായം ശ്ലോകം പുതിയൊരു അധ്യായം നമ്മൾ ഇന്ന് തുടങ്ങാണ്. മൈത്രേയനും വിതുരനും തമ്മിലുള്ള സംഭാഷണം എന്നുള്ളത്. ഓക്കെ, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ വരാഹമൂർത്തിയുടെ ലീലയെ കുറിച്ചിട്ട് പഠിക്കുകയുണ്ടായി. അല്ലെ, ഹിരണ്യാക്ഷനെ വധിക്കുന്നതൊക്കെ. ഇത് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്? മൈത്രേയ മുനി വിതുരർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഈ കാര്യങ്ങളെ കുറിച്ചിട്ട് സൂത ഗോസ്വാമി ശൗനകൻ മുതലായുള്ള മഹർഷിമാർക്ക് ഋഷിമാർക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ കേൾക്കുന്നത്. ഈ മൈത്രേയനും വിതുരനും തമ്മിൽ നടന്നുള്ള സംഭാഷണങ്ങളെ കുറിച്ചിട്ട് നൈമിഷാരണത്തിൽ കൂടിയിട്ടുള്ള ഋഷിമാർക്കൊക്കെ സൂത ഗോസ്വാമി പറഞ്ഞു. അപ്പൊ ആ രീതിയിലാണ് നമ്മൾ വരാഹ അവതാരത്തെ കുറിച്ചൊക്കെ പഠിച്ചത്. ഇനി കൂടുതൽ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് വിതുരര് മൈത്രേയമ്മയോട് ചോദിക്കുന്നത്. നേരത്തെ സൂത ഗോസ്വാമി ആയിരുന്നു അവസാനമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ശ്രീമദ് ഭാഗവതം കേൾക്കുന്നതിന്റെ നേരത്തെ വരാഹമൂർത്തിയുടെ അവതാരത്തെ കുറിച്ചും ലീലകളെ കുറിച്ചും ഒക്കെ മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിതരാവുകയും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സുത ഗോസ്വാമി ആ ഋഷിമാരോടൊക്കെ പറയുന്നു, ശ്രീമദ് ഭാഗവതം നിത്യം ശ്രവണം ചെയ്യുവാനായിട്ട്. ആരോട്? യഥാർത്ഥത്തിൽ നമ്മളോടൊക്കെയാണ് ഇത് പറയുന്നത് അല്ലെ, ഋഷിമാരോട് പറയുന്നു. എന്നാൽ അത് യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ ഭൗതിക ലോകത്തിലെ ബദ്ധജീവാത്മാക്കളായിട്ട് ഇത് കഷ്ടതകൾ അനുഭവിക്കുന്നത് നമുക്കൊക്കെ വേണ്ടിയിട്ടാണ് പറയുന്നത് അല്ലെ. ഇതാണ് പറയുന്നത്, ശ്രീമദ് ഭാഗവതം കേൾക്കാനും ഭഗവാന്റെ തിരുനാമം ജപിക്കുവാനും അല്ലെ. അങ്ങനെയാണെങ്കിൽ എല്ലാ പാപ പ്രതികരണങ്ങളും മോചിതരാവാനും തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. ഇവിടെ ഒന്നാമത്തെ ശ്ലോകം ശൗനക മുതലായിട്ടുള്ള ശൗനകൻ ചോദിക്കുന്നതാണ്. എല്ലാവർക്കുമായിട്ട് നേരത്തെ പറഞ്ഞു അല്ലെ, ശൗനകൻ ആണ് അതിന്റെ ലീഡർ, മറ്റുള്ള ഋഷിമാരും ഒക്കെ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശൗനക ഉവാച മഹീം പ്രതിഷ്ഠാമദ്യസ്യ സൗദേ സ്വയംഭുവോ മനുഃ കാന്യന്യോത്തിഷ്ഠാത് ദ്വാരാണി മാർഗയാവര ജന്മനാ. ശൗനക ഉവാച മഹീം പ്രതിഷ്ഠാമദ്യസ്യ സൗദേ സ്വയംഭുവോ മനുഃ കാനിന്യാദിഷ്ടാത് ദ്വാരാണി മാർഗയാവര ജന്മനാ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൗനക ഉവാച കിം പ്രതിഷ്ഠാമദ്യസ്യ സൗദേ സ്വയംഭുവോ മനുഃ സൗദേ സ്വയംഭുവോ മനുഃ കാനിന്യാദിഷ്ടാത് ദ്വാരാണി മാർഗയാവര ജന്മനാ. ദ്വാരാണി മാർഗയാവര ജന്മനാ. ശൗനക ഉവാച കിം പ്രതിഷ്ഠാമദ്യസ്യ സൗദേ സ്വയംഭുവോ മനുഃ കാന്യന്യദിഷ്ടാത് ദ്വാരാണി മാർഗയാവര ജന്മനാ. ഒരാളായിട്ട് ചൊല്ലുക. हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। शौनक उवाच महीं प्रतिष्ठामध्यस्य सौदे स्वयंभुवो मनुः कान्यन्योतिष्ठद्वाराणि मार्गायावर जन्मनाम्। हरे कृष्णा। हरे सिंधु माता जी चलिए। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। शौनक उवाच महीं प्रतिष्ठामद्यस्य सौदे स्वयंभुवो मनुः कानन्यातिष्ठद्वाराणि मार्गायावर जन्मना। हरे कृष्ण प्रभु जी। हरे कृष्ण जी। ओके रमणी माता जी। हरे कृष्ण जी। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। शौनक उवाच महीं प्रतिष्ठामद्यस्य सौदे स्वयंभुवो मनुः कानिन्यदिष्टद्वाराणि मार्गायावर जन्मनाम्। हरे कृष्णा। हरे कृष्ण प्रेमिनी देवदास माता जी। हरे कृष्ण जी। हरे कृष्ण प्रभु जी प्रणाम। हरे कृष्ण। ओम नमो भगवते वासुदेवाय। शौनक उवाच महीं प्रतिष्ठामद्यस्य सौदे स्वयंभुवो मनुः कान्यन्योतिष्ठद्वाराणि मार्गायावर जन्मनाम्। हरे कृष्ण प्रभु। हरे कृष्ण जी। अंबुजा देवी माता जी। हरे कृष्ण जी। हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। शौनक उवाच महीं प्रतिष्ठामद्यस्य सौदे स्वयंभुवो मनुः कान्यन्योतिष्ठद्वाराणि मार्गायावर जन्मनाम्। हरे कृष्णा प्रभु जी। हरे कृष्ण मालती माता जी। चलिए। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। चलिए। ओम नमो भगवते वासुदेवाय। शौनक उवाच
महीं प्रतिष्ठामद्यस्य सौते स्वयंभुवो मनु कन्यनुदिष्टद्वाराणि मातयावरजन्मनां। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। पंकजाक्षी माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। शौनक उवाच महिं प्रतिष्ठमद्यस्य सौदे स्वयंभुवो मनो अनन्याधिष्ठिताराणि मार्गयावरजन्मना। हरे कृष्ण प्रभु जी। गौणी माता जी जय। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। शौनक उवाच महीं प्रतिष्ठामद्यस्य सौदे स्वयंभुवो मनुः कान्यन्वत्तिष्ठद्वाराणि मार्गायावरजन्मनाम्। हरे कृष्ण। हरे कृष्ण विजयनारायण माता जी जय। हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। शौनक उवाच महिं प्रतिष्ठामद्यस्य सौदे स्वयंभुवो मनुः कानन्यतृष्टद्वाराणि मार्गाय वरजन्मनाम्। हरे कृष्ण प्रभु जी। हरे कृष्ण। शारदा शिववासुदेव देवदास। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। शौनक उवाच महीं प्रतिष्ठामद्यस्य सौदेशाय भुवो मनो कान्यन्यतिष्ठद्वाराणि मार्गाय वरजन्मना। हरे कृष्ण प्रभु जी। हरे कृष्ण। भारतीय माता जी, हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। शौनक उवाच महीं प्रतिष्ठामद्यस्य सौदे स्वयंभुवो मनुः कान्यन्यतिष्ठद्वाराणि मार्गाय वरजन्मना। हरे कृष्ण। हरे कृष्ण। कृष्ण माता जी जय। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। शौनक उवाच महीं प्रतिष्ठामद्यस्य सौदे स्वयंभुवो मनुः कान्यन्यतिष्ठद्वाराणि मार्गाय वरजन्मनाम्। हरे कृष्ण। हरे कृष्ण। स्वर्णप्रभा माता जी, हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। शौनक उवाच महीं प्रतिष्ठामद्यस्य सौते स्वयंभुवो मनुः कान्यन्यतिष्ठद्वाराणि मार्गाय वरजन्मनाम्। हरे कृष्ण प्रभु जी। निर्मला माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। शौनक उवाच महीं प्रतिष्ठामद्यस्य सौते स्वयंभुवो मनुः कान्यन्यतिष्ठद्वाराणि मार्गाय वरजन्मनाम्। हरे कृष्ण प्रभु जी। हरे कृष्ण। राजी माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। शौनक उवाच महीं प्रतिष्ठामद्यस्य सौदे स्वयंभुवो मनुः कान्यन्यतिष्ठद्वाराणि मार्गयावरजन्मनाम्। हरे कृष्ण प्रभु जी। हरे कृष्ण। डॉक्टर विजय कुमारी माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। शौनक उवाच महीं प्रतिष्ठामद्यस्य सौदे स्वयंभुवो मनुः कान्यन्यतिष्ठद्वाराणि मार्गाय वरजन्मनाम्। हरे कृष्ण। प्रतिभा माता जी जय। हरे कृष्ण। हरे कृष्ण प्रभु। हरे ओम कृष्ण। नमो भगवते वासुदेवाय। शौनक उवाच महीं प्रतिष्ठमद्यस्य सौदे स्वयंभुवो मनुः कान्यन्यतिष्ठद्वाराणि मार्गया वरजन्मना। हरे कृष्ण प्रभु। हरे कृष्ण माता जी। शारदा जी नंबर माता जी, हरे कृष्ण जी। कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। महीं प्रतिष्ठामद्यस्य सौदे स्वयंभुवो मनुः कान्यन्यतिष्ठद्वाराणि मार्गया वरजन्मनाम्। हरे कृष्ण प्रभु जी। हरे कृष्ण। हरे कृष्ण। सावित्री दुर्गेश देवदास। हरे कृष्ण। हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। ओम नमो भगवते वासुदेवाय। शौनक उवाच
महिं प्रतिष्ठामद्यस्य सौदे स्वयंभुवो मनुः कान्यन्यदिष्टद्वाराणि मार्गाय वरजन्मनां। हरे कृष्ण प्रभुजी। हरे कृष्ण। अनुप्रदीप माताजी। हरे कृष्ण। हरे कृष्ण प्रभुजी। चलिए। ओम नमो भगवते वासुदेवाय। शौनक उवाच महिं प्रतिष्ठामद्यस्य सौदे स्वयंभुवो मनुः कान्यन्यस्तिष्ठद्वाराणि मार्गाय वरजन्मनां। हरे कृष्ण प्रभुजी। हरे कृष्ण। रामेंद्र प्रभु। हरे कृष्ण प्रभु। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। शौनक उवाच महिं प्रतिष्ठामद्यस्य सौदे स्वयंभुवो मनुः कान्यन्योदिष्टद्वाराणि मार्गय वरजन्मनाम्। हरे कृष्ण। हरे कृष्ण प्रभु. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ശൗനകൻ ഉവാച പറഞ്ഞു, മഹിം ഭൂമി പ്രതിഷ്ഠാം സ്ഥിതി ചെയ്യുന്ന അദ്യസ്യ സുരക്ഷിതമാക്കിയിട്ട് സൗദേ ഓ സുതഗോസ്വാമി സ്വയംഭുവ മനു കാനി എന്ത് അന്വദിഷ്ട പ്രകടിപ്പിച്ചു ദ്വാരാണി വഴികൾ മാർഗായ പുറത്തു പോകുവാൻ അവര പിന്നീട് ജന്മന ജനിക്കാനുള്ളവരുടെ ബർത്തനം ഭാവാർത്ഥമേ ശ്രീ ശൗനകൻ ആരാഞ്ഞു, ഭൂമി വീണ്ടും അതിന്റെ ഭ്രമണപഥത്തിൽ സ്ഥാപിതമായതിനു ശേഷം പിന്നീട് ജനിക്കാനുണ്ടായിരുന്നവർക്ക് മോചനത്തിന്റെ പാത കാണിച്ചു കൊടുക്കുവാൻ സ്വയംഭൂ മനു എന്തു ചെയ്തു? ഭാവാർത്ഥം ശിലപ്രഭുപാദ്. വൈവസ്വത മനുവിന്റെ കാലമാണിപ്പോഴെങ്കിൽ ഭഗവാന്റെ ആദ്യത്തെ വരാഹാവതാരം സ്വയംഭൂ മനുവിന്റെ കാലത്തായിരുന്നു. ഓരോ മനുവിന്റെയും കാലം അവസാനിക്കുന്നത് 4 യുഗചക്രങ്ങളുടെ 72 മടങ്ങിലും ഓരോ യുഗചക്രവും 43,20,000 സൂര്യവർഷത്തിന് തുല്യവുമാകും. അപ്രകാരം 43,20,000 × 72 സൂര്യവർഷങ്ങളാണ് ഒരു മനുവിന്റെ ഭരണകാലം. ബ്രഹ്മാവിന്റെ ഒരു പകലിൽ 14 മനുക്കൾ ഉണ്ടായിരിക്കും. ഓരോ മനുവിന്റെയും കാലത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. ഭൗതികമായ ആസ്വാദനത്തിന് വേണ്ടി ഭൗതിക ലോകത്തിലേക്ക് വരുന്ന ബദ്ധാത്മാക്കളുടെ മോചനത്തിന് ആവശ്യമായ വൈദിക ക്രമങ്ങൾ സൃഷ്ടിക്കുന്നത് മനുവാണെന്ന് ഇവിടെ മനസ്സിലാക്കും. ഭഗവാൻ അളവറ്റ കാരുണ്യമുള്ളവനാകിയാൽ ഭൗതിക ലോകം ആസ്വദിക്കുവാൻ ആഗ്രഹിക്കുന്നവന് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ഒപ്പം അവന് മോചനത്തിന് ആവശ്യമായ പാത കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ശൗനക മഹർഷി സൂതഗോസ്വാമിയോട് ചോദിച്ചു, ഭൂമിയെ അതിന്റെ ഗ്രഹപഥത്തിലെ പൂർവസ്ഥിതിയിൽ പുനഃസ്ഥാപിച്ചതിന് ശേഷം സ്വയംഭൂ മനു എന്തു ചെയ്തു? രണ്ടാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്താമഹാഭാഗവത കൃഷ്ണസൈകാന്തിക സുഹൃർ യസ്തത്യാജാഗ്രജം കൃഷ്ണേ താപത്യാമകവാനിധി. ശത്താമഹാഭാഗവത കൃഷ്ണസൈകാന്തിക സുഹൃർ യസ്തത്യാജാഗ്രജം കൃഷ്ണേ താപത്യാമകവാനിധി. ശോഭ മാതാജി ചൊല്ലിക്കൊടുക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്താമഹാഭാഗവത കൃഷ്ണ സൈകാന്തിക സുഹൃത്ത് ജാഗ്രജം കൃഷ്ണേ സാപത്യ അഖവാനിധി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സലായം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ചൊല്ലിക്കോളൂ. നീക്കി തരുമോ പ്രഭുജി? തുടക്കം കാണാനില്ല ശ്ലോകത്തിന്റെ. കാണാവോ? ഷാണോന്ന് മനസ്സിലാണ്. മതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്താമഹാഭാഗവത കൃഷ്ണ സൈകാന്തിക സുഹൃത്
यस्तत्याजाग्रजं कृष्णे सापथ्यमखवानिधि हरे कृष्णा प्रभु जी हरे കൃഷ്ണ. വത്സലാം മാതാജി ചൊല്ലുന്നുണ്ടോ? ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. ശതാമഹാഭാഗവത കൃഷ്ണ സൈന്യകാന്തികാ സുഹൃത് യസ്തത്യാജാഗ്രജം കൃഷ്ണേ സാപത്യമഖവാനിധി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, അടുത്ത വസന്ത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय. छत्ता महाभागवत कृष्णा सैगान्धिक सुभृत यस्तत्याजाग्रजं कृष्णे सापत्यमखवानिधि. हरे कृष्णा प्रभु जी. ഹരേ കൃഷ്ണ മാതാജി. ഗീത മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी. ചൊല്ലിക്കോളൂ. भागवत कृष्णस्य गान्धिक सुहृद यस्तत्याजाग्रजं कृष्णे स अपत्यम अगवानिधि. हरे कृष्ण प्रभु जी. എന്തിനും കൊണ്ടിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. വത്സലഗോപാല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശത്താ മഹാഭാഗവത കൃഷ്ണ സൈകാന്തിക സുഹൃത് യസ്തത്യാജാഗ്രജം കൃഷ്ണേ സാപത്യമഖവാനിധി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ഗീത മാതാജി. ഗീത സർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ വാസുദേവ ജാഗ്രതം കൃഷ്ണേ സപത്യമഖവാനിധി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. हरे कृष्ण प्रभु जी. शक्ता. ओम नमो भगवते वासुदेवाय. शक्ता महाभागवत कृष्ण सैकांतिक सुहृद यस्त्याजाग्रजं कृष्णे सपात्यमखवानिधि. हरे कृष्ण प्रभु जी. हरे कृष्ण. आदर माताजी चलिए. हरे कृष्ण. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. शक्ता महाभागवता कृष्ण सैकान्तिक सुहृद यस्तत्याजाग्रजं कृष्णे सापत्यमखवानिधि. हरे कृष्ण प्रभु जी. हरे कृष्ण. सुनीता माताजी चलिए. हरे कृष्ण. हरे कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. शत्ता महाभागवता कृष्णस्तैकान्तिक सुहृद यस्तत्याजाग्रजं कृष्णे सापत्यमखवानिधि. हरे कृष्ण प्रभु जी. हरे कृष्ण. ഇതിന്റെ വിവർത്തനം നോക്കാം. വിതുരൻ മഹാഭാഗവത ഭഗവാന്റെ മഹാഭക്തൻ. കൃഷ്ണസ്യ ഭഗവാൻ കൃഷ്ണന്റെ ഏകാന്തിക കലർപ്പില്ലാത്ത ഭക്തൻ. സുഹൃത്ത് ഏറ്റവും അടുത്ത മിത്രം. യഹ ആരോ അവൻ തത്യാജ ഉപേക്ഷിച്ചു. അഗ്രജം അവന്റെ ജ്യേഷ്ഠ സഹോദരൻ അഥവാ ധൃതരാഷ്ട്രർ. കൃഷ്ണനോട് സ ആപത്യം അവന്റെ 100 പുത്രന്മാർക്കൊപ്പം അഗവാൻ കുറ്റം ചെയ്തവൻ. ഇത് ഈ പ്രകാരം. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ഭഗവാൻ കൃഷ്ണന്റെ മഹാഭക്തനും സുഹൃത്തും ഭഗവാന്റെ ഇച്ഛകൾക്കെതിരെ തന്ത്രങ്ങൾ പ്രയോഗിച്ച സ്വന്തം ജ്യേഷ്ഠ സഹോദരനോടും അവന്റെ 100 പുത്രന്മാരോടും സഹവാസം വെടിഞ്ഞവനുമായ വിതുരനെ പറ്റി ശൗനക മഹർഷി അന്വേഷിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ. വിതുരൻ തന്റെ ജ്യേഷ്ഠ സഹോദരനായ ധൃതരാഷ്ട്രയുടെ സംരക്ഷണം ഉപേക്ഷിച്ച് എല്ലായിടത്തും സഞ്ചരിച്ച് പുണ്യസ്ഥലങ്ങൾ മാറി മാറി സന്ദർശിച്ച് ഹരിദ്വാറിൽ മൈത്രേയനെ സന്ധിച്ച കാര്യമാണ് ഇവിടെ പരാമർശിച്ചത്.
മൈത്രേയ മഹർഷിയും വിതുരനും തമ്മിൽ നടത്തിയ സംഭാഷണത്തിന്റെ വിഷയങ്ങളെ പറ്റിയാണ് ശൗനക മഹർഷി ഇവിടെ ആരായുന്നത്. ഭഗവാന്റെ മിത്രം മാത്രമല്ല മഹാഭക്തനുമായിരുന്നു എന്നതാണ് വിതുരന്റെ യോഗ്യതകൾ. സഹോദരപുത്രന്മാർ തമ്മിലുള്ള തെറ്റിദ്ധാരണകൾ കൂടിയാലോചനയിലൂടെ നീക്കി യുദ്ധം ഒഴിവാക്കാൻ കൃഷ്ണൻ ശ്രമിച്ചപ്പോൾ അവരതു നിരാകരിച്ചതിൽ അതൃപ്തനായി വിതുരൻ സ്ഥലം വിടുകയായിരുന്നു. കൃഷ്ണൻ എവിടെ ആദരിക്കപ്പെടുന്നില്ലയോ അവിടെ മനുഷ്യന് വാസയോഗ്യമല്ലെന്ന് അദ്ദേഹം ദൃഷ്ടാന്തത്തിൽ കാണിച്ചു. ഒരു ഭക്തൻ സ്വന്തം താല്പര്യങ്ങളുടെ കാര്യത്തിൽ സഹനമുള്ളവനായേക്കാം, പക്ഷെ ഭഗവാനോടോ അദ്ദേഹത്തിന്റെ ഭക്തന്മാരോടോ മോശമായി പെരുമാറിയാൽ അവർക്കത് ദുസ്സഹമാകും. ധൃതരാഷ്ട്രരുടെ പുത്രന്മാരായ കൗരവർ കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാത്തതിന്റെ പാപത്താലാണ് യുദ്ധത്തിൽ പരാജിതരായതെന്ന് സൂചിപ്പിക്കുന്ന ഭഗവാൻ എന്ന പദം വളരെ സാരവത്താണ്. മൂന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്വൈപായനാത്തനവരോ മഹിത്വേ തസ്യ ദേഹജാ സർവാത്മനാശ്രിതാ കൃഷ്ണം തത്പരാം ശാപ്യനുവ്രതഃ. ദ്വൈപായനാത്തനവരോ മഹിത്വേ തസ്യ ദേഹജാ സർവാത്മനാശ്രിതാ കൃഷ്ണം തത്പരാം ശാപ്യനുവ്രതഃ. അനവരഹ ഒരു വിധത്തിലും തരം താഴാത്ത മഹിത്വേ മഹത്വത്തിൽ തസ്യ അവന്റെ വ്യാസദേവന്റെ ദേഹജാഹ അവന്റെ ശരീരത്തിൽ നിന്ന് ജനിച്ച സർവാത്മന പൂർണ്ണ ഹൃദയത്തോടെ ശ്രിത അഭയം പ്രാപിച്ചു കൃഷ്ണം ഭഗവാൻ കൃഷ്ണൻ തൽപരാൻ അദ്ദേഹത്തിനോട് ഭക്തിയുള്ളവർ ചാവും അഭി അതുകൂടി അനുവ്രത അനുഗമിച്ചു. പ്രവർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ഉത്പാദിച്ചു. വിതുരൻ വേദവ്യാസന്റെ ശരീരത്തിൽ നിന്നും ജനിച്ചവനും അദ്ദേഹത്തെക്കാൾ താഴെയല്ലാത്തവനുമാണ്. അതുമൂലം അദ്ദേഹം കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിച്ചവനും കൃഷ്ണന്റെ ഭക്തന്മാരോട് മമതയുള്ളവൻ. ഭാവാർത്ഥം ഉത്പാദിച്ചു. ശൂദ്രമാതാവാണെങ്കിലും വ്യാസദേവന്റെ ബീജത്തിൽ പിറന്നവനാകിയാൽ ശ്രീധുരൻ എല്ലാ തരത്തിലും വ്യാസദേവനേക്കാൾ ഒട്ടും താഴെയാണ്. നാരായണന്റെ അവതാരം എന്ന് കരുതപ്പെടും വൈദിക സാഹിത്യങ്ങളെല്ലാം രചിക്കുകയും ചെയ്ത മഹാനായ പിതാവിന്റെ ബീജത്തിൽ ജനിച്ചവനാകിയാൽ വിതുരനും മഹത്തായ വ്യക്തിത്വം. അദ്ദേഹം കൃഷ്ണനെ തന്റെ ആരാധ്യ ഭഗവാനായി സ്വീകരിക്കുകയും ഭഗവാന്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ പാലിക്കുകയും ചെയ്തു. നമുക്ക് നോക്കാം. നാലാമത്തെ. ഭഗവതി വാസുദേവായ. മൈത്രേയം വിരജാസ്തീർത്ഥസേവയാ ഭാഗമ്യ കുശാവർത്ത ആസീനം തത്വവിത്തമം. മൈത്രേയം വിരജാസ്തീർത്ഥസേവയാ ഭാഗമ്യ കുശാവർത്ത ആസീനം തത്വവിത്തമം. ഹിമെന്ത് അന്വേഷിച്ചു മൈത്രേയം മുനിയിരുന്നു. വിരജഹ വിതുരൻ ഭൗതിക മാലിന്യങ്ങൾ ഇല്ലാത്തവൻ. തീർത്ഥസേവയ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുക. ഉപഗമ്യ സന്ധിച്ചു. കുശാവർത്തത്തിൽ അഥവാ ഹരിദ്വാറിൽ ആസീനം ഇരുന്നിരുന്ന. തത്വവിത്തമം ആധ്യാത്മിക ജീവിതജ്ഞാനത്താൽ അഗ്രഹങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി. പുണ്യസ്ഥലങ്ങളിൽ അലഞ്ഞു തിരികിയാൽ എല്ലാ വികാരങ്ങളും പരിശുദ്ധീകരിക്കപ്പെട്ടിരുന്ന വിതുരനൊടുവിൽ ഹരിദ്വാറിലെത്തുകയും ആധ്യാത്മിക ജീവിത വിജ്ഞാനത്തിൽ അഗ്രഗണ്യനായ മൈത്രേയ മാമുനിയെ അവിടെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തോട് സംശയങ്ങൾ ചോദിക്കുകയും ചെയ്തു. അതിനാൽ ശൗനക മഹർഷി ആരാഞ്ഞു വിതുരൻ മൈത്രേയനോട് കൂടുതൽ എന്താണ് ചോദിച്ചത്. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദ്.
തീർത്ഥസ്ഥലങ്ങളിൽ മാറി മാറി സഞ്ചരിച്ച് മാലിന്യങ്ങളെല്ലാം കഴുകി നീക്കി പരിശുദ്ധനായ വിഗ്രഹനെയാണ് വിരജാസ് തീർത്ഥ സേവയ എന്ന പദങ്ങളാൽ ഇവിടെ പരാമർശിക്കും. ഇന്ത്യയിൽ നൂറുകണക്കിന് തീർത്ഥാടന പുണ്യസ്ഥാനങ്ങളുണ്ട്. അവയിൽ പ്രയാഗ്, ഹരിദ്വാർ, വൃന്ദാവനം, രാമേശ്വരം എന്നിവ മുഖ്യ സ്ഥലങ്ങളായി പരിഗണിക്കുന്നു. ആരായാലും അവിടെ സന്ദർശിച്ചാൽ തനിയെ പരിശുദ്ധീകരിക്കും വിധം പരിശുദ്ധീകരിക്കപ്പെടും വിധം വിശുദ്ധങ്ങളാണ് ആ തീർത്ഥകേന്ദ്രം. രാഷ്ട്രീയവും നയതന്ത്രവും നിറഞ്ഞു നിന്നിരുന്ന വീടുപേക്ഷിച്ച വിതുരൻ പ്രസ്തുത വിശുദ്ധ തീർത്ഥസ്ഥാനങ്ങൾ സന്ദർശിച്ച് സ്വയം വിശുദ്ധീകരിക്കുവാൻ ആഗ്രഹിച്ചു. സന്ദർശിക്കുന്നത് കൊണ്ട് മാത്രം ആരെയും യാന്ത്രികമായി പരിശുദ്ധരാക്കുന്ന തീർത്ഥാടന സ്ഥലങ്ങളിൽ വൃന്ദാവനത്തിന് വിശേഷ സ്ഥാനമുണ്ട്. അവിടെ സന്ദർശിക്കുന്ന ഒരുവൻ പാപപങ്കലനാണെങ്കിൽ പോലും അവന് വളരെ പെട്ടെന്നൊന്നും യാന്ത്രികമായും ഒരു ആധ്യാത്മിക അന്തരീക്ഷം അനുഭവവേദ്യമാവുകയും അവൻ സ്വയം അറിയാതെ കൃഷ്ണന്റെയും രാധയുടെയും നാമങ്ങൾ കീർത്തിച്ചു പോവുകയും ചെയ്യും. നമ്മൾ വാസ്തവത്തിൽ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നതാണത്. ഒരുവൻ സജീവ ജീവിതത്തിൽ നിന്നും വിരമിച്ച് വാനപ്രസ്ഥം പുൽകുമ്പോൾ സ്വയം പരിശുദ്ധീകരിക്കുന്നതിന് വേണ്ടി എല്ലായിടത്തും സഞ്ചരിച്ച് തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കേണ്ടതാണെന്ന് വേദങ്ങളിൽ ശുപാർശ ചെയ്യുന്നു. വിതുരൻ തന്റെ ഈ കർത്തവ്യം പരിപൂർണമായി നിർവഹിച്ച ശേഷമാണ് അവസാനം മൈത്രേയൻ ആസനസ്ഥനായിരുന്ന കുശാവർത്തത്തിൽ അഥവാ ഹരിദ്വാറിൽ എത്തിച്ചേർന്നത്. ഒരുവൻ ഒരു തീർത്ഥഘട്ടം സന്ദർശിക്കുന്നത് പുണ്യസ്നാനം ചെയ്യാൻ മാത്രമായിരിക്കരുതെന്ന് മൈത്രേയ മുനിയെ പോലെ അവിടെയുള്ള മഹാമുനിമാരെയും സന്യാസിമാരെയും കണ്ടുപിടിച്ച് അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ തേടേണ്ടതാണ് എന്ന് ഓർമ്മിച്ചിരിക്കേണ്ട അർത്ഥവത്തായ ഒരു കാര്യമാണ്. ഒരുവൻ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ തീർത്ഥകേന്ദ്രങ്ങളിലേക്കുള്ള അവന്റെ യാത്രകൾ വൃഥാ സമയം പാഴാക്കലാണ്. ഈ യുഗത്തിൽ കാലം വളരെ മാറിയിട്ടുള്ളതിനാൽ ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തിക്ക് ഇന്നത്തെ തീർത്ഥകേന്ദ്രങ്ങളിൽ വസിക്കുന്നവരുടെ പെരുമാറ്റം മതിപ്പുളവാക്കാൻ ഇടയില്ലാത്തതിനാൽ അവിടങ്ങളിലേക്ക് പോകരുതെന്ന് വൈഷ്ണവ വിഭാഗത്തിലെ ഒരു മഹാ ആചാര്യനായിരുന്ന നരോത്തമദാസ് താക്കൂർ വിലക്കി. വൈഷ്ണവ വിഭാഗത്തിലെ ഒരു മഹാ ആചാര്യനായിരുന്ന നരോത്തമദാസ് താക്കൂർ അത്തരം തീർത്ഥഘട്ടങ്ങളിൽ ഓടി നടന്ന് കുഴപ്പങ്ങളിൽ ചാടുന്നതിന് പകരം ഒരുവൻ തന്റെ ചിത്തം ഗോവിന്ദനിൽ ഏകാഗ്രമാക്കിയാണ് വേണ്ടതെന്നും അത് അവന് ആധ്യാത്മിക ഉന്നമനത്തിന് സഹായമാകുമെന്നും അദ്ദേഹം ശുപാർശ ചെയ്യുന്നു. തീർച്ചയായും ഏത് സ്ഥലത്ത് വെച്ചായാലും ഗോവിന്ദനിൽ മനസ്സ് ഏകാഗ്രമാക്കുന്നത് ആധ്യാത്മികമായി വളരെയധികം പുരോഗതി ആർജിച്ചിട്ടുള്ളവരെ ഉദ്ദേശിച്ചുള്ള മാർഗമാണ്. സാധാരണ ജനങ്ങൾ പക്ഷെ ഇപ്പോഴും പ്രയാഗ്, മധുര, വൃന്ദാവനം, ഹരിദ്വാർ തുടങ്ങിയ വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിച്ച് പ്രയോജനം നേടാനാണ് ഇഷ്ടപ്പെടുന്നത്. ഒരുവൻ ദൈവശാസ്ത്രം അറിയുന്ന ഒരു വ്യക്തിയെ അഥവാ തത്വവിത്തിനെ കണ്ടെത്തണമെന്ന് ഈ ശ്ലോകത്തിൽ ശുപാർശ ചെയ്യുന്നു. തത്വവിത്ത് എന്നാൽ ആത്യന്തിക സത്യത്തെ അറിയുന്നവൻ എന്നാണ് സാരം. തീർത്ഥസ്ഥലങ്ങളിൽ പോലും ധാരാളം വ്യാജ അതീന്ദ്രിയരും അവരുടെ ഗുരുക്കളിൽ വീഴാതെ യഥാർത്ഥ വ്യക്തികളെ കണ്ടെത്തി ഉപദേശ നിർദ്ദേശങ്ങൾ തേടാനുള്ള ഭൗതിക ജാഗ്രത ഒരുവന് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഒരുവന് വിവിധ വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് കൊണ്ടുള്ള യഥാർത്ഥ പ്രയോജനം ഒരുവന് എല്ലാവിധ കളങ്കങ്ങളിൽ നിന്നും മുക്തനായിരിക്കുകയും അതേസമയം തന്നെ കൃഷ്ണശാസ്ത്ര വിശാരദനായ ഒരു വ്യക്തിയെ കണ്ടെത്തുകയും വേണം. ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തിയെ കൃഷ്ണൻ സഹായിക്കും. ഗുരു കൃഷ്ണ പ്രസാദേ എന്നാണ് ചൈതന്യ ചരിതാമൃതത്തിൽ പറഞ്ഞിട്ടുള്ളത്. ആത്മീയ ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യത്താൽ ഒരുവന് ഭക്തിത സേവനത്തിലൂടെ മോക്ഷത്തിന്റെ പാത പ്രാപിക്കാൻ കഴിയുമെന്നർത്ഥം. ഒരുവന്റെ ആത്മീയ മോചനത്തിനായി ആത്മാർത്ഥതയോടെ അന്വേഷിക്കുന്ന പക്ഷം അവന്റെ ഉള്ളിൽ തന്നെ കുടികൊള്ളുന്ന കൃഷ്ണൻ അനുയോജ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ കണ്ടെത്താൻ അവനെ സഹായിക്കും. മൈത്രേയനെ പോലുള്ള ഒരു ആധ്യാത്മിക ഗുരുവിന്റെ കാരുണ്യത്താൽ ഒരുവന് ഉചിതമായ നിർദ്ദേശങ്ങൾ ലഭ്യമാവുകയും അവൻ ആധ്യാത്മിക ജീവിതത്തിൽ അത്യുന്നത പുരോഗതി. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭക്തി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ
ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന് നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാമി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ഗദാധര ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണ കൃഷ്ണ श्री प्रभुपाद की जय गुरु महाराज के ഈ അധ്യായത്തിലെ വിതുരനും മൈത്രേയ മുനിയും തമ്മിലുള്ള കൂടുതൽ സംഭാഷണങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത് അല്ലെ. അതിനെ കുറിച്ചിട്ട് അറിയാനായിട്ട് ശൗനകൻ മുതലായിട്ടുള്ള ഋഷിമാരൊക്കെ സൂത ഗോസ്വാമിയോട് ചോദിക്കുന്നത്. അത് പ്രകാരം സൂത ഗോസ്വാമി വിവരിക്കും അല്ലെ. ഒന്നാമത്തെ ശ്ലോകത്തിൽ ശൗനക ഋഷി ചോദിക്കുന്നത്, ഭൂമി വീണ്ടും അതിന്റെ ഭ്രമണത്തിൽ സ്ഥാപിതമായ ശേഷം പിന്നീട് ജനിക്കാനുണ്ടായിരുന്നവർക്ക് മോചനത്തിന്റെ പാത കാണിച്ചു സ്വയംഭൂ മനു എന്താണ് ചെയ്തത്? നേരത്തെ പറഞ്ഞു ആദ്യത്തെ മനു എന്ന് പറയുന്നത് സ്വയംഭൂ മനു എന്നാണ്. ഇപ്പൊ ഭൂമിദേവിയെ നേരത്തെ ഭൂമിദേവി ഗർഭോദക സമുദ്രത്തിൽ ആണ്ടുപോവുകയും പിന്നീട് വരാഹമൂർത്തി എടുത്ത് ഉയർത്തുകയും അല്ലെ, അതിന്റെ തൽസ്ഥാനത്ത് നിർത്തുകയും ഉണ്ടായി. അപ്പൊ പിന്നീട് ജനിക്കാനുണ്ടായിരുന്നവർക്കൊക്കെ ഈ ഭൗതിക ലോകത്തിന് രക്ഷപ്പെട്ടു മോചിതരാകുവാൻ വേണ്ടിയിട്ട് എന്താണ് സ്വയം ചെയ്തിട്ടുള്ളത് എന്ന് ചോദിക്കുന്നു. പ്രഭുപാദ് അതിന്റെ ഭാവാർത്ഥത്തിൽ വിവരിക്കുന്നു. ബ്രഹ്മാവിന്റെ ഒരു പകലിൽ 14 മനുക്കളുണ്ട് എന്നുള്ള കാര്യം. So many of us may sometimes start to ഇപ്പോൾ ഉള്ളത് വൈവസ്വത മന്വന്തരമാണ് അല്ലെ. എന്താ പറയാ, 7ാമത്തെ മന്വന്തരമാണ് പറയുന്നു. ഭൗതികമായ ആസ്വാദനത്തിന് വേണ്ടി ഭൗതിക ലോകത്തിലേക്ക് വരുന്ന ബദ്ധാത്മാക്കളുടെ മോചനത്തിന് ആവശ്യമായ വൈദിക ക്രമങ്ങൾ സൃഷ്ടിക്കുന്നത് മനുവാണെന്ന് ഇവിടെ മനസ്സിലാക്കണം. മനുഷ്യവംശത്തിന്റെ പിതാവ് തന്നെ മനുവാണ് അല്ലെ. ആ മനുവാണ് ഇവിടെ ഭൗതിക ലോകത്തിന് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, മോചനത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഭൗതിക ലോകം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതും അല്ല, ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിന് മോചനത്തിനായിട്ടുള്ള ആവശ്യമായിട്ടുള്ള പാത കാണിച്ചു കൊടുക്കുന്നതും മനുവാണെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ശൗനക മഹർഷി സൂത ഗോസ്വാമിയോട് ഭൂമിയെ യഥാസ്ഥാനത്ത് വെച്ചതിന് ശേഷം പിന്നീട് സ്വയംഭൂ മനു എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചു. 2ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ശൗനക ഋഷി പിന്നീട് വിതുരനെ പറ്റിയിട്ട് കുറെ കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് ആഗ്രഹിച്ചു. ഭഗവാൻ കൃഷ്ണന്റെ മഹാഭക്തന് സുഹൃത്തും ഭഗവാന്റെ ഇച്ഛകൾക്കെതിരെ തന്ത്രങ്ങൾ പ്രയോഗിച്ച സ്വന്തം ജ്യേഷ്ഠ സഹോദരനോടും അവന്റെ 100 പുത്രന്മാരോടും സഹവാസം വെടിഞ്ഞവനുമായ വിതുരനെ പറ്റി ശൗനക മഹർഷി അന്വേഷിച്ചു. മൈത്രേയ മുനിയും വിതുരനും തമ്മിലുള്ള സംഭാഷണങ്ങളാണ് സൂത ഗോസ്വാമിയിൽ നിന്നും കേൾക്കുന്നത് അല്ലെ. അപ്പൊ വിതുരരാരാണെന്ന് കൂടുതൽ അറിയാനായിട്ട് ആഗ്രഹിച്ചു. ഇവിടെ ഭാവാർത്ഥത്തിൽ നമ്മൾ നേരത്തെ 1ാം സ്കന്ധത്തിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ. വിതുരര് കൊട്ടാരം ഉപേക്ഷിച്ചിട്ട് തീർത്ഥാടനത്തിന് പോകും അല്ലെ. അപ്പോ ജ്യേഷ്ഠനെയും അവരുടെ മക്കളെയും നേരായ വഴിയിലേക്ക് നയിക്കാനായിട്ട് വിതുരര് പല വഴികളും നോക്കി അല്ലെ. എന്നാൽ അവരൊരിക്കലും നന്നാവില്ല എന്ന് വിചാരിച്ചിരിക്കുന്നത് തന്നെ പിന്നീട് അവരെ ഉപേക്ഷിച്ചിട്ട് വിതുരര് പോകുന്നു അല്ലെ. ഇതിൽ വേറൊരു കാര്യം പറയുന്നു, ഭഗവാനോട് അപരാധം പ്രാപിച്ചു അല്ലെ. ഭഗവാൻ ദൂതനായിട്ട് അവിടെ പോകുകയുണ്ടായി യുദ്ധം ഒഴിവാക്കാനായിട്ട് അല്ലെ. എങ്കിലും ആ ഭഗവാൻ വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവര് പാടെ നിരസിക്കുകയുണ്ട് അല്ലെ.
ഭഗവാൻ 5 പട്ടണങ്ങൾ നൽകാനായിട്ട് പറയും, അത് അല്ല 5 ഗ്രാമങ്ങൾ നൽകാനായിട്ട് പറയും, അല്ലെങ്കിൽ അത് 5 കുടിൽ വെക്കാനായിട്ടുള്ള സ്ഥലം, അല്ലെ? 1 ഇഞ്ച് പോലും, ഒരു സൂചി കുത്താനുള്ള ഇടം പോലും നൽകില്ല എന്നാണ് ദുര്യോധനും മറ്റുള്ളവരും വാശി പിടിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൂടാതെ ഭഗവാനെ അപായപ്പെടുത്താനായിട്ട് സിംഹാസനം തന്നെ വലിച്ചിടാനായിട്ട് ശ്രമിക്കും. ഭഗവാന്റെ വാക്കുകളെ നിന്ദിക്കുകയുണ്ടായി. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചു, അർജുനനോട് എല്ലാ കാര്യങ്ങളും ഉപദേശിച്ച് അർജുനൻ ഭഗവാൻ പറയുന്നത് നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യല്ലേ. അർജുനൻ എന്താ പറയുന്നത്? കരിഷ്യേ വചനം, അങ്ങയുടെ വാക്കുകൾ അനുസരിച്ച് ഞാൻ പ്രവർത്തിക്കാൻ തയ്യാറാണ്. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ് യഥാർത്ഥമായിട്ടുള്ള ഭഗവാന്റെ ഭക്തൻ, അല്ലെ? ഭഗവാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെ? നമ്മൾ നേരത്തെ പഠിച്ചു, ഭഗവാനാണ് എല്ലാവരുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയും, എല്ലാവർക്കും നല്ലത് വരണം ആഗ്രഹിക്കുന്നത് ഭഗവാനാണ്, അല്ലെ? അപ്പൊ ആ കൗരവർക്ക് ഇങ്ങനെയുള്ള ദുർഗതി വരാതിരിക്കുവാനായിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഒരു സന്ധി, എന്താ പറയുക, ഒത്തുതീർപ്പിന് ഭഗവാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അവര് യുദ്ധം ചെയ്തേ അടങ്ങും, അല്ലെ? പാണ്ഡവരെ ഇല്ലാതാക്കിയേ എന്താ പറയാ, ഞങ്ങൾക്ക് സമാധാനമുള്ളൂ എന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നു, അല്ലെ? അത് അവരുടെ വിനാശത്തിന് കാരണം, അല്ലെ? പറയും വിനാശകാല വിപരീത ബുദ്ധി, അല്ലെ? ഭഗവാൻ പറയുന്നതിന് വിപരീതമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവരുടെ സർവനാശമായിരുന്നു. അപ്പൊ ഭഗവാനെ നിന്ദിച്ചത് കൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ വിതുരര് കൊട്ടാരം ആ സ്ഥലം വിട്ടു പോവുകയായിരുന്നു. പ്രഭുപാദർ പറയുന്നു, എവിടെ കൃഷ്ണൻ എവിടെ ആദരിക്കപ്പെടുന്നില്ലയോ അവിടെ മനുഷ്യന് വാസയോഗ്യമല്ലെന്ന് അദ്ദേഹം ദൃഷ്ടാന്തത്താൽ കാണിച്ചു കൊടുത്തു. അപ്പൊ ഭഗവാനെ എവിടെ ആദരിക്കപ്പെടുന്നില്ലയോ അവിടെ വാസയോഗ്യമല്ല എന്ന്. നമ്മുടെ വീടിന് ഭവനം എന്ന് പറയും, അല്ലെ? അപ്പൊ ഭവനത്തിലെ ഭഗവാനെ ആരാധിക്കുന്നില്ല, ഭഗവാനെ ആദരിക്കുന്നില്ല, ഭഗവാന്റെ നാമം ജപിക്കുന്നതിനോ അല്ലെങ്കിൽ അതില് ഭവനത്തിലെ ആ അങ്ങോട്ട് കട്ടാവും, അല്ലെ? പിന്നെ എന്തായി? വനമായി, അല്ലെ? അപ്പൊ വനത്തിൽ ആരെല്ലാം ഉണ്ടാവുക? കടുവയും സിംഹവും, അല്ലെ? നരിയും എല്ലാം ഉള്ളത്. അപ്പൊ അത് വനമായി, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ കാണാൻ സാധിക്കില്ല, ഭഗവാനെ ആരാധിക്കാതെ ഭഗവാന്റെ നാമം ജപിക്കുന്നത്. അപ്പം വനത്തിലുള്ള പോലെയുള്ള ജീവികളായിരിക്കും, എന്നാൽ മനുഷ്യരുടെ രൂപമായിരിക്കുന്നേ ഉള്ളൂ. അവരുടെ സ്വഭാവമൊക്കെ കടുവയുടെയും സിംഹത്തിന്റെയും പുലിയുടെയും, അല്ലെ, ചെന്നായുടെയും ഒക്കെ പോലുള്ളതായിരുന്നു. അപ്പൊ ഇവിടെ പറയുന്നത്, അതുകൊണ്ട് വിതുരര് കൊട്ടാരം ഉപേക്ഷിച്ച് പോവുകയുണ്ടായി. എന്തുകൊണ്ടാണ്? ഇവിടെ ഭഗവാൻ ആദരിക്കപ്പെടുന്നില്ല, ഭഗവാനെ നിന്ദിച്ചു, ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിച്ചു, അല്ലെ? പാണ്ഡവര് ഭഗവാനെ പ്രിയപ്പെട്ടവരാ, അവരെ നിന്ദിച്ചു, അവരെ ദ്രോഹിക്കുന്നു. ഒരു ഭക്തൻ സ്വന്തം താല്പര്യങ്ങളുടെ കാര്യത്തിൽ സഹനമുള്ളവനായേക്കാം, പക്ഷെ ഭഗവാനോടു അദ്ദേഹത്തിന്റെ ഭക്തന്മാരോട് മോശമായി പെരുമാറിയാൽ അവർക്കത് ദുസ്സഹമാകും. ധൃതരാഷ്ട്രപുത്രന്മാരായ കൗരവർ കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതിന്റെ പാപത്താലാണ് യുദ്ധത്തിൽ പരാജിതരായതെന്ന് സൂചിപ്പിക്കുന്ന അഗവാൻ എന്ന പദം വളരെ സാരമാണ്. ഈ ശ്ലോകത്തിൽ അഗവാൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതിന്റെ പാപത്വം കൊണ്ടാണ് യുദ്ധത്തിൽ പരാജയമായത്. പ്രഭാതൻ എന്താ പറയുന്നത്? ഒരു ഭക്തൻ സ്വന്തം താല്പര്യങ്ങളുടെ കാര്യത്തിൽ സഹനമുള്ളവൻ, തനിക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴോ അതൊക്കെ സഹിക്കും, എന്നാൽ ഭഗവാനോട് ഭഗവാന്റെ ഭക്തന്മാരോട് മോശമായിട്ട് പെരുമാറിയാൽ അവർക്കത് ദുസ്സഹമാകും. വിതുരനെ പലതരത്തിലും പരിഹസിക്കുകയും, അല്ലെ, ശൂദ്രപുത്രൻ എന്ന് വിളിച്ച് അവഹേളിക്കുകയും, അല്ലെ, ദുര്യോധനൊക്കെ അവഹേളിച്ചിട്ട് പറഞ്ഞിരുന്നു, ഞങ്ങൾ ക്ഷത്രിയര് ചർച്ച ചെയ്യുന്നിടത്ത് ശൂദ്രനായിട്ടുള്ള നിനക്ക് എന്താണ് കാര്യം എന്നൊക്കെ പറഞ്ഞ് അപഹസിക്കുകയുണ്ടായി, പരിഹസിക്കുകയും. നമുക്കറിയാം വിതുരര് വ്യാസദേവന്റെ തന്നെ പുത്രനാണ്, അല്ലെ? വ്യാസദേവൻ ഭഗവാനാണ്, കൃഷ്ണദ്വൈപായന വ്യാസൻ. അപ്പൊ ഒരു ലീലയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത് യഥാർത്ഥത്തിൽ വിതുരരാരാണ്? ധർമ്മപുത്രരാണ്, അല്ലെ? ധർമ്മരാജനാണ് വിതുരനായിട്ട് വന്നിട്ടുള്ളത്. ഒരു ശാപം കൊണ്ടാണ് വന്നിട്ടുള്ളത്, എന്നാൽ അതിന്റെ പിന്നിൽ ഭഗവാന്റെ സത്കഥകൾ, ഭഗവാന്റെ ലീലകൾ കേൾക്കുക, അല്ലെ? ധർമ്മരാജനായിട്ട്
എപ്പോഴും തിരക്കിലാണ്. ഭഗവാന്റെ സത്കഥകൾ കേൾക്കാനൊന്നും നേരം അല്ലെ, പല കാര്യങ്ങളും ചെയ്യാനായിട്ട് ഭഗവാനെ അർപ്പിച്ച സേവ. ഇപ്പൊ ഇവിടെ വിതുരനായിട്ട് വന്നിട്ട് ഇങ്ങനെ മൈത്രേയ മുനിയിൽ നിന്നും മറ്റുള്ള ഭഗവാന്റെ പരിശുദ്ധ ഉദ്ധവരിൽ നിന്നും അല്ലെ, നേരത്തെ ഉദ്ധവരിൽ നിന്നും കേൾക്കേണ്ടായി, പിന്നെയാണ് മൈത്രേയ മുനി എടുത്തുകൊണ്ടത്. അങ്ങനെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരിൽ നിന്നും ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഭഗവാന്റെ അവതാരത്തെ കുറിച്ചുള്ള സത്കഥകൾ കേൾക്കുക എന്നൊരു വേറൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു അല്ലെ. നമുക്ക് പുറമേ നോക്കുമ്പോൾ ശാപം കിട്ടിയിട്ട് വന്നതാണെന്ന് വിചാരിക്കും. എന്നാൽ ഭഗവാന്റെ സത്കഥകൾ കേൾക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഉണ്ട് ഇതിന്റെ. നേരത്തെ പറഞ്ഞാലേ പല ശാപങ്ങളും അനുഗ്രഹങ്ങളാണ് യഥാർത്ഥത്തിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ കൊട്ടാരം ഉപേക്ഷിച്ചു പോയി എന്ന് പറഞ്ഞു. നമ്മൾ നേരത്തെ 1-ാം സ്കന്ധത്തിൽ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുള്ളതായിരുന്നു അല്ലെ. കൊട്ടാരം ഉപേക്ഷിച്ച് തീർത്ഥസ്ഥലങ്ങളിലൊക്കെ പോകുന്നതിനെ കുറിച്ചിട്ട് 3-ാമത്തെ ശ്ലോകം പറയുന്നു, വിതുരൻ വ്യാസദേവന്റെ ശരീരത്തിൽ നിന്ന് ജനിച്ചവനും അദ്ദേഹത്തെക്കാൾ താഴെയല്ലാത്തവനുമാണ്. അതുമൂലം അദ്ദേഹം കൃഷ്ണന്റെ പാതാരബിന്ദങ്ങളെ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിച്ചവനും കൃഷ്ണന്റെ ഭക്തന്മാരോടും അവധിയുള്ളതാണ്. എടുത്തു പറഞ്ഞത് വിതുരര് വ്യാസദേവന്റെ പുത്രനാണ്. വ്യാസദേവൻ ആരാണ്? ഭഗവാന്റെ തന്നെ അവതാരമാണ് കൃഷ്ണദ്വൈപായന വ്യാസൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു ശൂദ്രമാതാവിലാണ് ഉണ്ടായിട്ടുള്ളെങ്കിലും വ്യാസദേവനോളം തന്നെ ബഹുമാനിക്കപ്പെടേണ്ടതാണ്, താഴെയല്ലാത്തവനാണ്. ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിച്ചവനും ഭഗവാന്റെ ഭക്തന്മാരോട് മമതയുള്ളവനുമാണ്. പ്രഭുപാദന്റെ ഭാവർക്ക് പറയുന്നു, ശൂദ്രമാതാവിലാണെങ്കിലും വ്യാസദേവന്റെ ബീജത്തിൽ പിറന്നവനാകിയാൽ വിതുരൻ എല്ലാ തരത്തിലും വ്യാസദേവനേക്കാൾ ഒട്ടും താഴെയല്ല. ഭഗവാന്റെ അവതാരം എന്ന് കരുതപ്പെടുകയും വൈദിക സാഹിത്യങ്ങളെല്ലാം രചിക്കുകയും ചെയ്ത മഹാനായ പിതാവിന്റെ ബീജത്തിൽ ജനിച്ചവനാകിയാൽ വിതുരനും മഹത്തായ വ്യക്തിത്വമുണ്ട്. അദ്ദേഹം കൃഷ്ണനെ തന്റെ ആരാധ്യാർഹനായ ഭഗവാനായി സ്വീകരിക്കുകയും ഭഗവാന്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ പാലിക്കുകയും ചെയ്തു. അപ്പോ വ്യാസദേവന്റെ പുത്രനായതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു സാധാരണ വ്യക്തിയല്ല അല്ലെ. അദ്ദേഹം ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ ധൃതരാഷ്ട്രരെ പോലെയല്ല, ഭഗവാന്റെ നിർദ്ദേശങ്ങളൊക്കെ പൂർണ്ണ ഹൃദയത്തോടെ പാലിക്കുകയും സ്വീകരിക്കുകയും ചെയ്തു. 4-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പുണ്യസ്ഥലങ്ങളെല്ലാം അലിഞ്ഞു തിരികിയാൽ എല്ലാ വികാരങ്ങളും പരിശുദ്ധീകരിക്കപ്പെട്ടിരുന്ന വിതുരനൊടുവിൽ ഹരിദ്വാറിലെത്തുകയും ആധ്യാത്മിക ജീവിത വിജ്ഞാനത്തിൽ അഗ്രഗണ്യനായ മൈത്രേയ മഹാമുനിയെ അവരെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തോട് സംശയങ്ങൾ ചോദിക്കുകയും ചെയ്തു. അതിനാൽ ശൗനക മഹർഷി ആരാഞ്ഞു, വിതുരൻ മൈത്രേയനോട് കൂടുതൽ എന്താണ് ചോദിച്ചത്? നേരത്തെ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു അല്ലെ, വിതുരർ മൈത്രേയ മുനിയോട് ചോദിച്ചത്. ഇനി കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണ് വിതുരർ മൈത്രേയ മുനിയോട് ചോദിച്ചിട്ടുള്ളത് ഭഗവാനെ കുറിച്ച്? ആ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ശൗനക ഋഷി ആഗ്രഹിക്കുന്നു. അത് സൂത ഗോസ്വാമിയോട് പറഞ്ഞു തരാനായിട്ട് ആവശ്യപ്പെടുന്നു. വിതുരനയുടെ വിരജാതീർത്ഥ സേവയാ എന്ന് പറഞ്ഞു. തീർത്ഥസ്ഥലങ്ങളിൽ മാറി മാറി സഞ്ചരിച്ച് മാലിന്യങ്ങളെല്ലാം കഴുകി നീക്കി പരിശുദ്ധനായ വിതുരനെയാണ് വിരജാതീർത്ഥ സേവയായ എന്ന പദങ്ങളാൽ പരാമർശിക്കുന്നു. എല്ലാ പുണ്യതീർത്ഥങ്ങളിലും പോവുകയുണ്ടായി അല്ലെ. പ്രഭുപാദർ ഇതിന്റെ അവർക്ക് പറയുന്നു, ഇന്ത്യയിൽ 100 കണക്കിന് തീർത്ഥസ്ഥലങ്ങളുണ്ട്, തീർത്ഥാടന പുണ്യ സ്ഥാനങ്ങളുണ്ട്. അവയിൽ പ്രയാഗം, ഹരിദ്വാർ, വൃന്ദാവനം, രാമേശ്വരം എന്നിവ മുഖ്യ സ്ഥലങ്ങളായി പരിഗണിക്കപ്പെടുന്നു. ആരായാലും അവിടം സന്ദർശിച്ചാൽ തനിയെ പരിശുദ്ധീകരിക്കും വിധം വിശുദ്ധങ്ങളാണ് ആ തീർത്ഥങ്ങൾ. എത്ര പാപിയായിട്ടുള്ള ആൾക്കാരാണെങ്കിലും ആ തീർത്ഥ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് കുളിക്കുകയാണെങ്കിൽ പരിശുദ്ധീകരിക്കപ്പെടുക.
സന്ദർശിക്കുന്നത് കൊണ്ട് മാത്രം ആരെയും യാന്ത്രികമായി പരിശുദ്ധരാക്കുന്ന തീർത്ഥാടന സ്ഥലങ്ങൾ വൃന്ദാവനത്തിന് വിശേഷ സ്ഥാനമുണ്ട്. അവിടെ സന്ദർശിക്കുന്ന ഒരുവൻ പാപമംഗലനാണെങ്കിൽ പോലും അവന് വളരെ പെട്ടെന്നും യാന്ത്രികമായും ഒരു ആധ്യാത്മിക അന്തരീക്ഷം അനുഭവവേദ്യമോ അവൻ സ്വയം അറിയാതെ കൃഷ്ണന്റെയും രാധയുടെയും നാമങ്ങൾ കീർത്തിച്ചു പോവുകയും ചെയ്യും. നമ്മൾ വാസ്തവത്തിൽ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നതാണ്. ഒരുവൻ സജീവ ജീവിതത്തിൽ നിന്ന് വിരമിച്ച് വാനപ്രസ്ഥം പൂക്കുമ്പോൾ സ്വയം പരിശുദ്ധീകരിക്കാൻ വേണ്ടി എല്ലായിടത്തും സഞ്ചരിച്ച് തീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കേണ്ടതാണെന്ന് വേദങ്ങളിൽ ശുപാർശ ചെയ്തു. വിതുരൻ തന്റെ ഈ കർത്തവ്യം പരിപൂർണമായി നിർവഹിച്ച ശേഷമാണ് അവസാനം മൈത്രേന ആസനസ്ഥനായിരുന്ന കുശാവർത്തത്തിൽ ഹരിദ്വാറിൽ എത്തിച്ചത്. അപ്പൊ അനേകം തീർത്ഥസ്ഥലങ്ങളുണ്ട്. അവയിൽ പ്രധാനമാണ് വൃന്ദാവനം എന്ന്. അല്ലെ, വൃന്ദാവനം എന്ന് പറയുന്നത് ഈ ഭൂമിയിലെ സ്ഥലമല്ല. അല്ലെ, നമ്മൾ നേരത്തെ പറഞ്ഞു വരാഹമൂർത്തി ഭൂമി ദേവിയെ എടുത്തുയർത്തി വിശ്രമിച്ചിട്ടുള്ള സ്ഥലം വൃന്ദാവനത്തിന്. ഭൂമിക്കുള്ളിലുള്ള ഒരു സ്ഥലത്തിൽ എങ്ങനെയാണ് ഭൂമി എടുത്തിട്ട് വിശ്രമിക്കാനായിട്ട് സാധിക്കില്ല? അല്ലെ, ഒരിക്കലും സാധിക്കില്ല. ഭൂമി വരാഹമൂർത്തിയുടെ തേറ്റമേലെ കൊമ്പിന്റെ മുകളിലാണ് ഉള്ളത്. അപ്പൊ ആ ഭൂമിയില് ഉള്ളില് വിശ്രമിക്കാനായിട്ട് സാധിക്കില്ല. അല്ലെ, അപ്പൊ ഈ ഭൂമിയിലല്ലാത്ത ഒരു സ്ഥലത്താണ് വരാഹമൂർത്തി വിശ്രമിച്ചിട്ടുള്ളത്. ആ സ്ഥലം ഇപ്പോഴും വൃന്ദാവനത്തിലുണ്ട്. വരാഹഘട്ട്, വിശ്രം ഘട്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതിനർത്ഥം എന്താണ്? ഇതൊരു ഭൂമിയിലുള്ള സ്ഥലമല്ല. ഇപ്പൊ ഭഗവത് ധാമത്തിന്റെ ആത്മീയ ലോകത്തിന്റെ പതിപ്പാണ്. ഭഗവാനിയുടെ ലീലകൾ ചെയ്യാനായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. യമുനാ നദിയും ഗോവർദ്ധന പർവ്വതവും ഇതൊക്കെ ഭഗവത് ധാമത്തിന് ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഭഗവാന്റെ കൂടെ ലീലകൾ ചെയ്യാനായിട്ട് ഭഗവാന്റെ ആന്തരിക ശക്തിയായിട്ടുള്ള ശ്രീമതി രാധാറാണിയും വൃന്ദാവനത്തിലേക്ക് വരുന്നെന്ന് പറഞ്ഞു. വൃന്ദാവനത്തിലേക്ക് വരണമെങ്കിൽ രാധാറാണി കുറെ കാര്യങ്ങൾ എനിക്ക് വേണമെന്ന് പറഞ്ഞു. അവിടെ യമുനാ നദി വേണം, ഗോവർദ്ധന പർവ്വതം വേണം, രാധാ കൊണ്ടുപോകും. ഇതൊക്കെ ഭഗവാൻ അവിടേക്ക് സൃഷ്ടിക്കുകയുണ്ടായി, കൊണ്ടുവരികയുണ്ടായി. അപ്പൊ ഇതൊന്നും വൃന്ദാവനം ഒരു യു പിയിലുള്ള ഒരു സാധാരണ സ്ഥലമല്ല. അങ്ങനെ കരുതുന്നത് ധാം അപരാധമാണ്. അങ്ങനെ കരുതുന്ന വ്യക്തി ഭഗവാനോട് അപരാധം ചെയ്യുന്നത് ഇത് ഭഗവത് ധാമിനെ നിന്ദിക്കുന്നതിന് തുല്യമാണ്, അപരാധമാണ്. അതുപോലെ തന്നെ അവിടെ ടൂറിസ്റ്റ് ആയിട്ട് പോയിട്ട് സന്ദർശിക്കുന്നതും നമ്മൾ സാധാരണ പല ഊട്ടിയിലും കൊടൈക്കനാലും മറ്റു വേറെ എവിടെയെല്ലാം അങ്ങനെ പല സ്ഥലങ്ങളിലും പോകും. അല്ലെ, എന്താ പറയാ, ടൂറിസ്റ്റുകളായിട്ട് അവിടെ സന്ദർശിക്കുക, ഉല്ലസിക്കുക, എന്തൊക്കെ അടിച്ചു പൊളിക്കുക എന്ന് പറയും കുട്ടികളെ. അങ്ങനെ ഒരു ഉദ്ദേശത്തോടെ വൃന്ദാവനത്തിലേക്ക് പോകരുത്. വൃന്ദാവനം അങ്ങനെ വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ആത്മീയമായിട്ട് പുരോഗതിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഭക്തിയുത സേവന പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ടുള്ളതാണ് വൃന്ദാവനം. രൂപഗോസ്വാമി പറയുന്നു, നിങ്ങൾ ഒരിക്കലും വൃന്ദാവനത്തിലേക്ക് പോകരുത്. അഥവാ പോയാൽ തന്നെ നിങ്ങൾ ആ യമുനയുടെ തീരത്തേക്ക് ഒരിക്കലും പോകരുത്. യമുനയുടെ തീരത്തിൽ പോയാൽ തന്നെ നിങ്ങൾ ആ രാധാരമണനെ ഒരിക്കലും നോക്കരുത്, ആ ശ്യാമസുന്ദരനെ ഒരിക്കലും നോക്കരുത്. നോക്കിയാൽ നിങ്ങളുടെ സർവ്വവും ഇല്ലാതാവും. നിങ്ങൾ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉള്ള വ്യക്തിയാണോ, നിങ്ങൾക്ക് സമ്പത്തും ഐശ്വര്യവും കുടുംബവും എല്ലാറ്റിനോടും അറ്റാച്ച്മെന്റ് ഉള്ള വ്യക്തിയാണോ എങ്കിൽ നിങ്ങൾ ഒരിക്കലും വൃന്ദാവനത്തിലേക്ക് പോകരുത്. അവിടെ പോയാൽ ആ ഭഗവാനെ ഒന്ന് കണ്ടാൽ, ശ്യാമസുന്ദരനെ ഒന്ന് കണ്ടാൽ നിങ്ങളുടെ എല്ലാ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും ഇല്ലാതായി തീരും. അതുകൊണ്ട് ഭൗതിക ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുന്നവരെ ഭഗവാനെ കാണാനായിട്ട് പോകരുത്. നിങ്ങളുടെ എല്ലാം നഷ്ടപ്പെടുമെന്ന് രൂപഗോസ്വാമി തമാശ രൂപത്തിൽ പറയും. എന്താണ് യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടുന്നത്? ഭൗതികമായിട്ടുള്ള വസ്തുക്കളല്ല, ഭഗവാനെയാണ് വേണ്ടത്. അല്ലെ, നമ്മൾ ഇന്നലെ പഠിച്ചു ഭാഗവതത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് സൂത ഗോസ്വാമി പറയുന്നു, ഭാഗവത ശ്രവണം ചെയ്താൽ നമുക്ക് സമ്പത്തും യശസ്സും പ്രശസ്തിയും എല്ലാം ലഭിക്കും. അല്ലെ, അതിന്റെ കൂടെ മോക്ഷവും ലഭിക്കും. ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ഗ്രന്ഥരൂപത്തിലുള്ള അവതാരം. അതുപോലെ തന്നെ ഭഗവാനും വൃന്ദാവനധാമവും ഒക്കെ അത്രയും മഹത്തരമായിട്ടുള്ളതാണ്. അവിടെ പോകുന്നതിന്റെ ഉദ്ദേശം ആത്മീയമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ട് ഭഗവാന്റെ ഭക്തി സേവനം. അവിടെ വേഗത്തില് നമുക്ക്
ഭക്തിയിൽ മുന്നേറായിട്ട് സാധിക്കും. സാധാരണ ചെയ്യുന്നതിന്റെ 1000 മടങ്ങ് ഫലം വൃന്ദാവനത്തിൽ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ലഭിക്കും. എന്നാൽ അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അവിടെ അപരാധങ്ങൾ പ്രവർത്തിക്കുമ്പോൾ, ഒഫൻസ് ചെയ്യുമ്പോൾ അതിനും 1000 മടങ്ങ് ഫലം അനുഭവിക്കേണ്ടി വരും. ഇവിടെ ഒരു ചെറിയൊരു തെറ്റ് ചെയ്താൽ ഒരു ചെറിയ ഫലമേ അനുഭവിക്കും. അതിന്റെ 1000 മടങ്ങ് ഫലം വൃന്ദാവനത്തിൽ ചെയ്യുന്ന തെറ്റിനെ അനുഭവിക്കേണ്ടതായിട്ട് വരും. രണ്ടുമുണ്ട്. അവിടെ അപരാധങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിന് 1000 മടങ്ങ് ശിക്ഷകൾ ഏൽക്കേണ്ടത് വരും. ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിന് 1000 മടങ്ങ് ഫലം ലഭിക്കും. അതുകൊണ്ടാണ് വാനപ്രസ്ഥ ആശ്രമത്തിലുള്ളവർ അവിടേക്ക് പോകുന്നത്. എന്താണ്, അവർക്ക് മറ്റുള്ള ഭൗതിക ആഗ്രഹങ്ങളിൽ ഒക്കെ വിരക്തരായിട്ടുണ്ടാവും അല്ലെ. അതുപോലെ തന്നെ വൃന്ദാവനത്തിൽ പോയിട്ട് എന്താ പറയാ, മറ്റുള്ള കച്ചവടവും മറ്റുമൊക്കെ ചെയ്തിട്ട് ധനം സമ്പാദിക്കാം എന്നുള്ളതും ധാമാപരാധമാണ്. പലരും അവിടെ കാണാം വലിയ എന്താ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഒക്കെ കാണാം. അവിടെ വൃന്ദാവനത്തില് എന്താ പറയാ, ഭഗവാന്റെ ആ പദങ്ങൾ പതിഞ്ഞിട്ടുള്ള ഭൂമിയൊക്കെ എന്താ പറയാ, അതൊക്കെ കവർന്നെടുത്തുകൊണ്ട് തന്നെ അവിടെ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളൊക്കെ നിർമ്മിച്ചിട്ട് അത് ആ ഒരു സ്ഥലത്തിന്റെ മഹിമ തന്നെ ഇല്ലാതാക്കും. ഗോസ്വാമിമാരൊക്കെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം വീണ്ടെടുത്തിട്ടുള്ളതാണ് വൃന്ദാവനം. ആരാലും അറിയപ്പെടാതെ കാടുമൂടി അങ്ങനെ കിടന്നിരുന്ന സ്ഥലങ്ങളൊക്കെ വീണ്ടും ഗോസ്വാമിമാരാണ് അതൊക്കെ പുനർക്രമീകരിച്ചിട്ടുള്ളത്. അവരവിടെ കോൺക്രീറ്റ് ബിൽഡിംഗ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഒരു മരത്തിന്റെ കീഴിലൊക്കെ ആയിരുന്നു വസിച്ചത് അല്ലെ. ഒരു ദിവസം ഒരു മരത്തിന്റെ കീഴിൽ, പിന്നീട് വേറൊരു ദിവസം വേറൊരു. എന്നാൽ ഇന്നത്തെ കച്ചവട മനോഭാവമുള്ളവർ അവിടെയൊക്കെ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളൊക്കെ ആക്കിയിട്ട് അതിന്റെ ആ സൗന്ദര്യം തന്നെ ഇല്ലാതാക്കി. ഇവിടെ പറയുന്ന എല്ലാറ്റിലും പ്രധാനപ്പെട്ടതാണ് വൃന്ദാവനം എന്ന്. നമ്മുടെ ഗംഗയിൽ കുളിച്ചാൽ നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതായി. അതുപോലെ പല പുണ്യനദികളിലും കുളിച്ചാല് നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതായി. എന്നാൽ ആ വൃന്ദാവനത്തിൽ പോയിട്ട് യമുനയിൽ കുളിച്ചാൽ നമ്മുടെ പാപവും പുണ്യവും ഇല്ലാതായി. പലരും ചിന്തിക്കും, എന്തിനാണ് പുണ്യം വെറുതെ കളയുന്നത്? പുണ്യം അവിടെ ഇരുന്നുണ്ട്. പുണ്യങ്ങൾ ഉണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ഉപരിലോകങ്ങളെ പുണ്യത്തിന്റെ ഫലം അനുഭവിക്കുവാനായിട്ട് ഉപരിലോകങ്ങളിൽ പോകും അല്ലെ. അപ്പൊ പുണ്യവും ഇല്ലാതാവും. ഭഗവാന്റെ അടുത്തേക്ക് പോകേണ്ടെങ്കിൽ പാപവും പുണ്യവും ഒന്നും ഇല്ലാതെ ഇരിക്കണം അല്ലെ. അതിന് യമുനയിൽ കുറിച്ചാല് പാപവും ഇല്ലാതാവും, നമ്മുടെ പുണ്യവും ഇല്ലാതാവും. അപ്പോ ആ വൃന്ദാവനം അത്രയും പരിശുദ്ധമാണ്, അതിന് യമുനയും അത്രയും പരിശുദ്ധമാണ്. അപ്പൊ പ്രഭുപാദർ പറയുന്നു, എന്നാൽ എല്ലാ തീർത്ഥസ്ഥലങ്ങളിലും പോകുന്നതിന്റെ ഉദ്ദേശം അവിടെ കാണുക, അവിടെ തീർത്ഥത്തിൽ കുളിക്കുക എന്നുള്ളത് മാത്രമല്ല, പോകുന്ന സ്ഥലങ്ങളിലൊക്കെ സാധുക്കളിൽ നിന്നും ഭഗവാന്റെ പരിശുദ്ധ ഭക്തരിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേൾക്കണം. അതുകൊണ്ടാണ് ടൂറിസ്റ്റുകളെ പോലെ പോകരുത്, ഭഗവാന്റെ ഭക്തന്മാരുടെ കൂടെ. ഭക്തന്മാർക്ക് അറിയാം ഓരോരോ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങളും അല്ലെ. അവിടെ വെച്ച് ആ ലീലകളെ കുറിച്ച് സ്മരിക്കുകയാണെങ്കിൽ കൂടുതൽ ഭഗവത് കാരുണ്യം ലഭിക്കും. വെറും എന്താ പറയാ, തീർത്ഥാടനത്തിന് പോകുന്നത് വെറുതെ ഒരു സ്ഥലം കാണാൻ പോകുന്നു അല്ലെങ്കിൽ കുളിക്കുന്നതിന് മാത്രമോ ആയിട്ടല്ല. അവിടെയൊക്കെ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ സാധുക്കളെ കാണുകയും അവിടെയുള്ള അവരിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേൾക്കണം എന്നുമാണ് പ്രഭുപാദരുടെ പറഞ്ഞത്. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നു, വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. എന്നാൽ പ്രഭുപാദർ പറയുന്നത്, ഇന്ന് തീർത്ഥാടന സ്ഥലങ്ങളിൽ പല വ്യാജ സാധുക്കളും ഉണ്ട് എന്ന്. അവര് വെറും പണസമ്പാദനത്തിന് മാത്രമായിട്ട് നടക്കുന്നത്. അങ്ങനെയുള്ളവരിൽ നിന്നല്ല, ഭഗവാന്റെ ഭക്തന്മാരായിരിക്കുന്ന അവരിൽ നിന്നും കേൾക്കണം ഭഗവാനെ കുറിച്ച്. ഇത് മൈത്രേയ മുനിയെ പോലെ, ഉദ്ധവരെ പോലെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരിൽ നിന്നും ആ പരമ്പരയിൽ നിന്നും വരുന്നവരിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേൾക്കണം. ഒരുവൻ തീർത്ഥാടന ഘട്ടം സന്ദർശിക്കുന്ന പുണ്യസ്നാനം ചെയ്യാൻ മാത്രമായിരിക്കരുത് എന്നും മൈത്രേയ മുനിയെ പോലെ അവിടെയുള്ള മഹാമുനിമാരെയും സന്യാസിമാരെയും കണ്ടുപിടിച്ച് അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ തേടേണ്ടത് എന്നൊന്നും കേട്ട അർത്ഥവത്തായ ഒരു കാര്യമാണ്. ഒരുവൻ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ തീർത്ഥകേന്ദ്രത്തിലേക്കുള്ള അവന്റെ യാത്രകൾ സമയം പാഴാക്കലാണ്. ഒരു യുഗത്തിൽ കാലം വളരെ മാറിയിട്ടുള്ളതിനാൽ ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തിക്ക് ഇന്നത്തെ തീർത്ഥകേന്ദ്രങ്ങളിൽ വസിക്കുന്നവരുടെ പെരുമാറ്റം മതിപ്പുളവാക്കാൻ ഇടയില്ലാത്തതിനാൽ അവിടങ്ങളിലേക്ക് പോകരുതെന്ന് വൈഷ്ണവ വിഭാഗത്തിൽ ഒരു മഹാചാര്യനായ നരോത്തം ദാസ് ഠാക്കൂർ വിലക്കിയിട്ടുണ്ട്. അവിടെ പോയിട്ടാകുമ്പോ വൃന്ദാവനത്തിലൊക്കെ പോയിട്ട് അവിടെ അപരാധങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഭക്തിയെ തന്നെ ഇല്ലാതാക്കും.
അവിടെയുള്ളവരൊക്കെ ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. പ്രത്യേകിച്ചും വ്രജവാസികൾ. പ്രഭുപാദർ പറയും വ്രജവാസികളോടൊക്കെ ഒരു നിശ്ചിത അകലം പാലിക്കുന്നതാണ് നല്ലത്. നമ്മൾ അവരെ കൂടുതലുമായിട്ട് അവരും അടുത്തിട്ട് നമ്മൾ അവരുമായിട്ട് പിന്നീട് തെറ്റുന്നതിന് നല്ലത് അവരുമായിട്ടൊരു കുറച്ച് അകലം വെക്കുന്നതാണ് നല്ലത്. അവരോട് അപരാധങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ഭക്തിയെ തന്നെ നശിക്കും. അപ്പൊ ഇങ്ങനെ സാധുക്കളിൽ നിന്നും സന്യാസിമാരിൽ നിന്നും ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ വെറുതെ സമയം പാഴാക്കുന്നതാണ്. പലരും ധാരാളം സ്ഥലങ്ങളിൽ തീർത്ഥാടനത്തിനൊക്കെ എന്നാൽ ഇങ്ങനെയുള്ള സാധുക്കളെ കാണുമ്പോൾ ഒന്നും ചെയ്യുന്നില്ല. പ്രഭുപാദർ അതിനാണ് എല്ലാ സ്ഥലങ്ങളിലും ഇസ്കോണിന്റെ അമ്പലങ്ങൾ തന്നെ വെച്ചിട്ടുണ്ട് അല്ലെ. എല്ലായിടത്തും രാവിലെ 8 മണിക്ക് ഭാഗവതം ക്ലാസ് ഉണ്ടാവും. വൃന്ദാവനത്തിലായാലും മായാപൂരിലായാലും ജഗന്നാഥപുരിയിലായാലും എവിടെ പോയാലും അവിടെയൊക്കെ ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊക്കെ അവര് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ അവരൊക്കെ പറയും അല്ലെ. ഇവിടെ വിതുരരുമായി ഇത്രയും മുന്നോട്ട് കേൾക്കുന്നു. എന്നാൽ ഇന്ന് നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലായിടത്തും ഭഗവാന്റെ സത്കഥകൾ ഭാഗവതം പ്രഭാഷണങ്ങൾ എല്ലാ ദിവസവും രാവിലെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും. അപ്പൊ അവിടെയൊക്കെ നമ്മൾ അവിടെ നിന്നൊക്കെ കേൾക്കുക. നമ്മൾ പറഞ്ഞു കഴിഞ്ഞ ദിവസം ജഗന്നാഥപുരിയുടെ എന്താ ഭുവനേശ്വറിലൊക്കെ അല്ലെ ഭഗവാന്റെ പ്രിയ ഭക്തനായിട്ടുള്ള ഗോവിന്ദ സ്വാമി മഹാരാജിനെ കുറിച്ച്. അപ്പൊ അവിടെയൊക്കെ അങ്ങനെ തീർത്ഥ കേന്ദ്രങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് അവിടെ താമസിക്കുകയും അവിടെ ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവത് പ്രസാദം കഴിക്കുകയും ഒക്കെ ചെയ്യാൻ സാധിക്കും. Just like so many children, when they are bestowed by the parents all the wealth without any proper training, they become debauchees immediately. Just drink. നരോത്തമദാസ് ഠാക്കൂർ പറയുന്നു, ഒരാളുടെ മനസ്സ് ഭഗവാനിൽ ഏകാഗ്രമാക്കുകയാണ് വേണ്ടത്. അവിടെ തീർത്ഥസ്ഥലങ്ങളിൽ പോയിട്ട് അവിടുന്ന് അപരാധങ്ങൾ ചെയ്യുന്നതിലും നല്ല രീതിയിൽ പെരുമാറാൻ സാധിക്കുന്നില്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകാതെ ഭഗവാന് എവിടെയാണുള്ളത് അവിടെ വെച്ച് ഭഗവാനിൽ മനസ്സുറപ്പിക്കാനായിട്ട് പറയും. സാധാരണ ഏത് സ്ഥലത്ത് വെച്ചായാലും ഗോവിന്ദനിൽ മനസ്സ് ഏകാഗ്രമാക്കുന്നത് ആധ്യാത്മികമായി വളരെയധികം പുരോഗതി ആർജിച്ചിട്ടുള്ളവരെ ഉദ്ദേശിച്ചുള്ള മാർഗമാണ് സാധാരണ ജനങ്ങൾ. പക്ഷെ ഇപ്പോഴും പ്രയാഗ, മധുര, വൃന്ദാവനം, ഹരിദ്വാർ തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിച്ച് പ്രയോജനം തേടാനാണ് ഇഷ്ടപ്പെടുന്നത്. നമുക്ക് പോവാം ഒരു സ്ഥലത്ത്. എവിടെയാണ്? മായാപൂരിൽ അല്ലെ. മായാപൂർ എന്ന് പറയുന്നത് വൃന്ദാവനം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. മായാപൂരും വൃന്ദാവനം തമ്മിൽ വ്യത്യസ്തമാണെന്ന് കരുതുന്നത് ധാമ അപരാധം. രണ്ടും ആധ്യാത്മിക ലോകത്തിലുള്ള ശ്വേതദ്വീപാണ് ഇവിടെ നവദ്വീപായിട്ട് വന്നിട്ടുള്ളത്. മായാപൂരിലുള്ള നവദ്വീപ് എന്ന് പറയുന്നത് ഗോലോക വൃന്ദാവനത്തിലെ ശ്വേതദ്വീപാണ്. ഗുപ്ത വൃന്ദാവനമാണ്. ശ്രീമതി രാധാറാണിയുടെ വൃന്ദാവനമാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു ലീലകൾ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളതാണ് ആ ധാം എന്ന് പറയുന്നത്. അപ്പൊ അത് ഔദാര്യധാമാണ്. അവിടെ പോയിട്ട് എന്ത് ചെയ്താലും ഭഗവാൻ കാരുണ്യം കാണിക്കും. അവിടെ പോയിട്ട് നിങ്ങൾ ഉറങ്ങിയാല് ഭഗവാൻ പറയും എന്നെ അവൻ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞ കാരുണ്യം. അപ്പൊ അതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം. അപ്പൊ അത് നവദ്വീപ് എന്ന് പറയുന്നത്, മായാപൂർ എന്ന് പറയുന്നത് ഔദാര്യധാമാണ്. ഇവിടെ എത്ര പാപിയായിട്ടുള്ള ആളായാലും ഭഗവാൻ കാരുണ്യം. പ്രഭാതർ പറയുന്നു, പല സ്ഥലങ്ങളിലും വ്യാജ അതീന്ദ്രിയരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരുടെ ഗുരുക്കളിൽ വീഴാതെ യഥാർത്ഥ വ്യക്തികളെ കണ്ടെത്തി ഉപദേശ നിർദ്ദേശങ്ങൾ തേടാനുള്ള ഭൗതിക ജാഗ്രത ഒരുവിനുണ്ടായിരുന്നു. പ്രഭാതരുടെ ശിഷ്യന്മാർ, വിദേശത്ത് നിന്നുള്ള ശിഷ്യന്മാരൊക്കെ പലരും എന്താ പറയാ അവരൊക്കെ പലതും പറഞ്ഞിട്ട് അവരൊക്കെ അവരുടെ പക്ഷത്താക്കാനൊക്കെ ആക്കിയിട്ട് നോക്കുകയുണ്ട്. പ്രഭുപാദർ അവർക്ക് യാഥാർത്ഥ്യം പറഞ്ഞു കൊടുക്കും. പിന്നീട് അവരൊക്കെ മാറ്റുകയുണ്ട്. പലരെയും അങ്ങനെ വഴിതെറ്റിച്ചിട്ട് ഒക്കെ കൊണ്ടുപോവുകയുണ്ടാവും. അപ്പൊ യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് കേൾക്കണം, അവരിൽ നിന്നും അസോസിയേഷൻ ചെയ്യണം. ഇതിന് എല്ലാവിധ കളങ്കങ്ങളിൽ നിന്നും മുക്തനായിരിക്കും. അതേസമയം തന്നെ കൃഷ്ണശാസ്ത്ര വിശാരദനായ ഒരു വ്യക്തിയെ കണ്ടെത്തുകയും വേണം. ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തിയെ കൃഷ്ണൻ സഹായിക്കും. ഗുരു കൃഷ്ണ പ്രസാദിഭായ് ഭക്തിലത എന്നാണ് ചൈതന്യ ചരിതാമത്തിൽ. ആത്മീയ ഗുരുവിന്റെ കൃഷ്ണന്റെയും കാരണത്താൽ ഒരുവിന് ഭക്തിക സേവനത്തിലൂടെ മോക്ഷത്തിന്റെ പാത പ്രാപിക്കാൻ കഴിയുമെന്നർത്ഥം.
ആത്മീയ മോചനത്തിനായി ആത്മാർത്ഥയോടെ അന്വേഷിക്കുന്ന വർഷം അവന്റെ ഉള്ളിൽ തന്നെ കുടികൊള്ളുന്ന കൃഷ്ണൻ അനുയോജ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ കണ്ടെത്താൻ അവനെ സഹായിക്കും. അല്ലെ, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഭഗവാൻ ചൈത്യ ഗുരുവായിട്ടുണ്ട്, പരമാത്മാവായിട്ടുണ്ട്. അല്ലെ, ആ ചൈത്യ ഗുരു തന്നെയാണ് നമ്മൾ കൂടുതൽ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ ആ ചൈത്യ ഗുരു തന്നെയാണ് പുറത്ത് ആത്മീയ ഗുരുവിന്റെ രൂപത്തിലായിട്ട് വരുന്നത്. നമ്മളോട് കാരുണ്യം കാണിക്കും, ഉള്ളിൽ നിന്നും നിർദ്ദേശങ്ങൾ തരുന്നു, പുറമെ നിന്നും നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു ചൈത്യ ഗുരു. നേരത്തെ ഉദ്ധവരെ അടുത്ത് സമീപിക്കുകയുണ്ടായില്ലേ, ഉദ്ധവരാണ് മൈത്രേയ മുനിയാണ് എന്നെക്കാളും കൂടുതൽ പ്രായം കൊണ്ടും അനുഭവം കൊണ്ടും എന്നൊക്കെ പറഞ്ഞ വിതുരനെ മൈത്രേയ മുനിയുടെ അടുത്ത് അയക്കുകയുണ്ടായി അല്ലെ. മൈത്രേയ മുനിയെ ഗുരുവായിട്ട് സ്വീകരിക്കുന്നു. മൈത്രേയനെ പോലുള്ള ആധ്യാത്മിക ഗുരുവിന്റെ കാരണത്താൽ ഒരു ഉചിതമായ നിർദ്ദേശങ്ങൾ ലഭ്യമാവുകയും അവൻ ആധ്യാത്മിക ജീവിതത്തിൽ അത്യുന്നത പുരോഗതി ഉൾക്കുകയും ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരു ഗുരുവിന്റെ ആവശ്യം ഉണ്ട് അല്ലെ. എന്നാൽ മാത്രമേ നമുക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവാനായിട്ട് സാധിക്കൂ. അപ്പൊ അത് നേരത്തെ പറഞ്ഞു അല്ലെ, ശാസ്ത്രങ്ങൾ പറഞ്ഞു ആ പരമ്പരയിൽ നിന്ന് വരുന്ന ഗുരുക്കന്മാരെ തന്നെ നമ്മൾ സ്വീകരിക്കണമെന്ന്. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായതുകൊണ്ട് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് വിതുരർക്ക് നല്ലൊരു ഗുരുവിനെ തന്നെ കിട്ടി, മൈത്രേയ മുനിയെ അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ പരമ്പരയിൽ വരുന്ന ഗുരുക്കന്മാരെ സ്വീകരിക്കണമെന്ന് പ്രഭുപാദർക്കും അനേകം ശിഷ്യന്മാരുണ്ട്. അവരൊക്കെ ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിച്ചുകൊണ്ട് അവരൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് പതീതരായിട്ടുള്ള ജീവാത്മാക്കളായിട്ടുള്ളവരെയൊക്കെ സ്വീകരിക്കുകയും അവർക്കൊക്കെ ദേഷ്യം നൽകുകയും അവരെയൊക്കെ തിരിച്ച് ഭഗവത്ധാമത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ പറഞ്ഞു വരുന്നത് വിതുരര് എല്ലാ പുണ്യസ്ഥലങ്ങളിലും സന്ദർശിച്ചു അല്ലെ. എന്നാൽ അവിടെ വെച്ചൊക്കെ സാധുക്കളുമായിട്ടും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുകയായിരുന്നു. അപ്പൊ നമ്മള് പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്ന് പറഞ്ഞ് ഭഗവാനെ കുറിച്ച് കേൾക്കാനാണ്, അല്ലാതെ നമ്മളൊരു ടൂറിസ്റ്റ് ഇതായിട്ട് പോകുന്നത് പോലെയല്ല. പ്രഭുപാദരുടെ നമുക്ക് വിശദീകരിച്ചു. ചില പ്രഭുപാദത്തിന്റെ ഭാഗമുണ്ട്. ഈ ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ. ഹരേ കൃഷ്ണ. പിന്നടുത്ത ഭാഗങ്ങൾ വാഞ്ചകൽപതരൂപശ കൃപാസിന്ധു പരദാനം വൈഷ്ണവ ആനന്ദപുരി വൈഷ്ണവ വൃന്ദിക്കിലെ പ്രഭുപാദ ജീവരാജ് നിതായ ഗൗരവ പ്രേമാനന്ദേ. ഹരേ കൃഷ്ണ.